ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ അത്യാവശ്യം വലിയ നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 3 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് അളവിൽ റൂം ടെമ്പറേച്ചറിലുള്ള പാല് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മെൽറ്റ് ചെയ്ത ബട്ടർ ആണെങ്കിൽ അങ്ങനെ ആവാം, മെൽറ്റ് ചെയ്ത നെയ്യ് ആണെങ്കിൽ അങ്ങനെ ആവാം. ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വിസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ വിസ്ക് വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നില്ല. ഫോർക്കോ തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ മിക്സി ജാറിലിട്ട് അടിച്ചെടുത്താലും മതി. ഞാനിപ്പം ഏറ്റവും ഈസി ആയിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. മിക്സി പോലും ഇല്ലാത്തവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഏതാണോ നിങ്ങൾക്ക് ഈസിയായി തോന്നുന്ന ആ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. ഞാൻ 1 ടീസ്പൂൺ അല്ല കേട്ടോ, 1 ടേബിൾ സ്പൂണാണ് വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് മാറിപ്പോയതാണ്, അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ എടുക്കുമ്പോൾ നിങ്ങൾ അരിച്ചിട്ട് തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 1 പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബേക്കിംഗ് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ബേക്കിംഗ് സോഡയാണ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 1/4 ടീസ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ കട്ടയൊട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമ്മൾ ഒരു 4-5 കാഷ്യൂനട്ട് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസാണ്, ഇത് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് നേരം വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതിപ്പോൾ നമ്മളിവിടെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇനി നമ്മൾ ഇതേ നെയ്യിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം, ഇതൊന്നിട്ട് വഴറ്റിയെടുക്കാം. പഴവും നമ്മൾ ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് ഒരു വശം ആയിക്കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പഴം ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ നമ്മൾ പഴവും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതേ പാനിൽ തന്നെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മറ്റൊരു പാനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത്തിരി നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതൊക്കെ വഴറ്റിയെടുത്തല്ലോ, ആ നെയ്യ് തന്നെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ, വേറെ തന്നെ എടുക്കണമെന്നില്ല. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ടൈമിലൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇവിടെ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പഴം, അതുപോലെ നട്ട്സ്, ഇതൊക്കെ ഇതിന് മുകളിലായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഇത് റെഡിയാവും. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇവിടെ എവിടെയും കുക്കാവാതെ വന്നിട്ടില്ല. കണ്ടല്ലോ, ഇത് നമ്മൾ പാലൊക്കെ ചേർത്തല്ല, അതുകൊണ്ടാണ് വൈറ്റ് കളറിൽ കാണുന്നത്. അതല്ലാതെ കുക്കാവാതെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ സ്ക്വയറോ പപ്പടക്കോലോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. എങ്ങനെ വന്നാലും പെട്ടെന്ന് തന്നെ കുക്കായി വരും. ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് ഇത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ഇതിപ്പോൾ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ സ്നാക്ക് നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോഴിമുട്ടയും നേന്ത്രപ്പഴവും ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സിമ്പിൾ സ്നാക്കാണ്. ആർക്കും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് പണിയൊന്നുമുള്ള സ്നാക്കല്ല. പെട്ടെന്ന് വരുന്ന ഗസ്റ്റിനാണെങ്കിലും സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് പഴവും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ടൈമൊന്നും വരുന്നില്ല. നിങ്ങൾ കണ്ടതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. ഇത് കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. ഒരുപാട് പൊക്കത്തിലൊന്നും വരില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെയാണ്, ഹൈറ്റ് കുറവായ രീതിയിൽ തന്നെയാണ് സ്നാക്ക് ഇരിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് നോക്കിയാൽ നിങ്ങൾ ഇത് പൊങ്ങി വന്നില്ലല്ലോ എന്ന് പറയണ്ട. കേക്ക് പോലെ പൊങ്ങി വരില്ല. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്. റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. താങ്ക് യു.